Hi friends, Pudiri class like Everkum Swagadam. In the class in Namal Padikan Bona, the Pradana Petakurache, current affairs Chodianglane, class like Gadaka. UNESCO Ide, Loga Paidrika Patigail, Idam Nadia, Telinga Nila Shetra Medane, Ramappa Shetram. UNESCO Ide, Loga Paidrika Patigail, Idam Nadia, Telinga Nila Shetramane, Ramappa Shetram. Stree Sureksha Kai, Samstana Vanida, Shishu Vigasana Vagupa, Arambicha Paddadi Edana, Kanal. Stree Suresha Kai, Samstana Vanida, Shishu Vigasana Vagupa, Arambicha Paddadi Anna, Kanal. Karnada Gale Pudi Mukimandri Arana, Basavarash Bombay. Karnada Gale Pudi Mukimandri Anna, Basavarash Bombay. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സംസ്ഥാനത്തെ ട്രോളിംഗ് നിരോധനം നടന്നത് എന്ന് മുതൽ എന്നുവരെയാണ് ജൂൺ 9 മുതൽ ജൂലൈ 31 വരെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സംസ്ഥാനത്തെ ട്രോളിംഗ് നിരോധനം നടന്നത് ജൂൺ 9 മുതൽ ജൂലൈ 31 വരെയാണ് ടോക്കിയോ ഒളിമ്പിക്സിൽ 57 കിലോഗ്രാം ഗുസ്തിയിൽ വെള്ളി മെഡൽ നേടിയ ഇന്ത്യൻ താരമാരാണ് രവി കുമാർ ദഹിയ ടോക്കിയോ ഒളിമ്പിക്സിൽ 57 കിലോഗ്രാം ഗുസ്തിയിൽ വെള്ളി മെഡൽ നേടിയ ഇന്ത്യൻ താരം രവി കുമാർ ദഹിയയാണ് ടോക്കിയോ ഒളിമ്പിക്സിൽ പി വി സിന്ധുവിന് ലഭിച്ചത് ഏത് മെഡലാണ് വെങ്കല മെഡൽ ടോക്കിയോ ഒളിമ്പിക്സിൽ പി വി സിന്ധുവിന് ലഭിച്ചത് വെങ്കല മെഡലാണ് സി ബി എസ് ഇ വിദ്യാർത്ഥികൾക്കായി ഏർപ്പെടുത്തിയ പുതിയ മൂല്യനിർണയ സംവിധാനം ഏതാണ് സഫൽ CBSE വിദ്യാർത്ഥികൾക്കായി ഏർപ്പെടുത്തിയ പുതിയ മൂല്യനിർണയ സംവിധാനമാണ് സഫൽ മിൽമയുടെ പുതിയ ചെയർമാനായി നിയമിതനായതാരാണ് കെ എസ് മണി മിൽമയുടെ പുതിയ ചെയർമാനായി നിയമിതനായത് കെ എസ് മണിയാണ് വാട്സാപ്പിന് ബദലായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച പുതിയ ആപ്പ് ഏതാണ് സന്ദേശ് വാട്സാപ്പിന് ബദലായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച പുതിയ ആപ്പാണ് സന്ദേശ് രണ്ടായിരത്തി ഇരുപതിലെ ഫ്രാൻസ് കാഫ്ക പ്രൈസിന് അർഹനായതാരാണ് മിലൻ കുന്തേര രണ്ടായിരത്തി ഇരുപതിലെ ഫ്രാൻസ് കാഫ്ക പ്രൈസിന് അർഹനായത് മിലൻ കുന്തേരയാണ് പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഇന്ത്യയിലെ പ്രഥമ സമ്പൂർണ്ണ ഡിജിറ്റൽ സംസ്ഥാനം ഏതാണ് കേരളം പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഇന്ത്യയിലെ പ്രഥമ സമ്പൂർണ്ണ ഡിജിറ്റൽ സംസ്ഥാനം കേരളമാണ് രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ കോവിഡ് 19 ബാധിച്ച് മരിച്ച സുരേഷ് അങ്കടി കേന്ദ്ര സർക്കാരിൻ്റെ ഏത് വകുപ്പിലാണ് സഹമന്ത്രിയായിരുന്നത് റെയിൽവേ രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ കോവിഡ് 19 ബാധിച്ച് മരിച്ച സുരേഷ് അങ്കടി കേന്ദ്ര സർക്കാരിൻ്റെ റെയിൽവേ വകുപ്പിലാണ് സഹമന്ത്രിയായിരുന്നത് കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ പ്ലാസ്റ്റിക് വിമുക്ത ടൂറിസ്റ്റ് കേന്ദ്രം ഏതാണ് കുമരകം കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ പ്ലാസ്റ്റിക് വിമുക്ത ടൂറിസ്റ്റ് കേന്ദ്രം കുമരകമാണ് ബഹിരാകാശത്ത് ഏറ്റവും നീണ്ട കാലയളവ് ഒറ്റയ്ക്ക് ചെലവഴിച്ച വനിത ആരാണ് ക്രിസ്റ്റീന കൗക്ക് ബഹിരാകാശത്ത് ഏറ്റവും നീണ്ട കാലയളവിൽ ഒറ്റയ്ക്ക് ചെലവഴിച്ച വനിത ക്രിസ്റ്റീന കൗക്കാണ് തിഷ്രീൻ വിപ്ലവം അരങ്ങേറിയത് ഏത് രാജ്യത്താണ് ഇറാഖിൽ തിഷ്രീൻ വിപ്ലവം അരങ്ങേറിയത് ഇറാഖിലാണ് ബോഡോ സമാധാന ഉടമ്പടി നിലവിൽ വന്നത് ഏത് സംസ്ഥാനത്താണ് അസമിൽ ബോഡോ സമാധാന ഉടമ്പടി നിലവിൽ വന്നത് അസമിലാണ് ഇന്ത്യൻ വനിതാ ലീഗ് ഫുട്ബോളിൽ രണ്ടായിരത്തി ഇരുപതിലെ ജേതാക്കളായതാരാണ് ഗോകുലം കേരള ഇന്ത്യൻ വനിതാ ലീഗ് ഫുട്ബോളിൽ രണ്ടായിരത്തി ഇരുപതിലെ ജേതാക്കളായത് ഗോകുലം കേരളയാണ് അന്താരാഷ്ട്ര ഹോക്കി ഫെഡറേഷൻ്റെ മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുത്തത് ആരെയാണ് മൻപ്രീത് സിംഗ് അന്താരാഷ്ട്ര ഹോക്കി ഫെഡറേഷൻ മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുത്തത് മൻപ്രീത് സിംഗിനെയാണ് ക്ഷീര കർഷകർക്കായി കന്നുകാലി വിൽപ്പനയ്ക്ക് വേണ്ടി മിൽമ തയ്യാറാക്കിയ ആപ്പ് ഏതാണ് മിൽമ കൗ ബസാർ ക്ഷീര കർഷകർക്കായി കന്നുകാലി വിൽപ്പനയ്ക്ക് വേണ്ടി മിൽമ തയ്യാറാക്കിയ ആപ്പാണ് മിൽമ കൗ ബസാർ രണ്ടായിരത്തി ഇരുപത് മാതൃകാ ഉത്തരവാദിത്ത
ടൂറിസ്റ്റ് ഗ്രാമമായി പ്രഖ്യാപിച്ച കേരളത്തിലെ ടൂറിസ്റ്റ് കേന്ദ്രം ഏതാണ്? കോട്ടയം ജില്ലയിലെ ഐമനം. 2020 മാതൃകാ ഉത്തരവാദിത്ത ടൂറിസം ഗ്രാമമായി പ്രഖ്യാപിച്ച കേരളത്തിലെ ടൂറിസം കേന്ദ്രം കോട്ടയം ജില്ലയിലെ ഐമനമാണ്. 2020 അക്ബർ കക്കറ്റിൽ പുരസ്കാരം നേടിയതാരാണ്? സാറ ജോസഫ്. 2020 അക്ബർ കക്കറ്റിൽ പുരസ്കാരം നേടിയത് സാറ ജോസഫാണ്. 2019 ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച മലയാളി സാഹിത്യകാരൻ ആരാണ്? അക്കിത്തം അച്യുതൻ നമ്പൂതിരി. 2019 ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച മലയാളി അക്കിത്തം അച്യുതൻ നമ്പൂതിരിയാണ്. കേരള നിയമസഭാ സ്പീക്കർ ആരാണ്? എം പി രാജേഷ്. കേരള നിയമസഭാ സ്പീക്കർ എം പി രാജേഷാണ്. ടോൾ ബൂത്തുകളിൽ തിരക്ക് കുറയ്ക്കുന്നതിനായി നിലവിൽ വന്ന സംവിധാനം ഏതാണ്? ഫാസ്റ്റ് ടാഗ്. ടോൾ ബൂത്തുകളിൽ തിരക്ക് കുറയ്ക്കുന്നതിനായി നിലവിൽ വന്ന സംവിധാനമാണ് ഫാസ്റ്റ് ടാഗ്. ഫാസ്റ്റ് ടാഗിൽ ഉപയോഗിച്ചിരിക്കുന്ന സാങ്കേതിക വിദ്യ ഏതാണ്? റേഡിയോ ഫ്രീക്വൻസി. ഫാസ്റ്റ് ടാഗിൽ ഉപയോഗിച്ചിരിക്കുന്ന സാങ്കേതിക വിദ്യ റേഡിയോ ഫ്രീക്വൻസി ഐഡൻറ്റിഫിക്കേഷനാണ്. ഇന്ത്യയിൽ ആദായ നികുതി ദിനമായി ആചരിക്കുന്നത് ഏത് ദിവസമാണ്? ജൂലൈ 24. ജൂലൈ 24 ഇന്ത്യയിൽ ആദായ നികുതി ദിനമായി ആചരിക്കുന്നത്. 2020 ജനുവരിയിൽ ഉദ്ഘാടനം ചെയ്ത കേരളത്തിലെ ആദ്യ ബീച്ച് എലിവേറ്റഡ് ഹൈവേ ഏതാണ്? ആലപ്പുഴ ബൈപ്പാസ്. 2020 ജനുവരിയിൽ ഉദ്ഘാടനം ചെയ്ത കേരളത്തിലെ ആദ്യ ബീച്ച് എലിവേറ്റഡ് ഹൈവേ ആണ് ആലപ്പുഴ ബൈപ്പാസ്. കേരളത്തിലെ ആദ്യ ഫുഡ് പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? പാലക്കാട് ജില്ലയിലെ കഞ്ചിക്കോട്. പാലക്കാട് ജില്ലയിലെ കഞ്ചിക്കോടാണ് കേരളത്തിലെ ആദ്യ ഫുഡ് പാർക്ക് നിലവിൽ വരുന്നത്. സുഭിക്ഷ കേരളം പദ്ധതിയുടെ പ്രചരണാർത്ഥം സാംസ്കാരിക വകുപ്പിൻ്റെ ടീം പാലക്കാട് ജില്ലയിൽ നടപ്പാക്കുന്ന പദ്ധതി ഏതാണ്? വീട്ടിലൊരു തോട്ടം. സുഭിക്ഷ കേരളം പദ്ധതിയുടെ പ്രചരണാർത്ഥം സാംസ്കാരിക വകുപ്പിൻ്റെ ടീം പാലക്കാട് ജില്ലയിൽ നടപ്പാക്കുന്ന പദ്ധതിയാണ് വീട്ടിലൊരു തോട്ടം. ദീൻദയാൽ ഉപാധ്യായയുടെ 63 അടി ഉയരമുള്ള പ്രതിമ അനാച്ഛാദനം ചെയ്തത് എവിടെയാണ്? വാരണാസിയിൽ. ദീൻദയാൽ ഉപാധ്യായയുടെ 63 അടി ഉയരമുള്ള പ്രതിമ അനാച്ഛാദനം ചെയ്തത് വാരണാസിയിലാണ്. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? കെ വി മനോജ് കുമാർ. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ കെ വി മനോജ് കുമാറാണ്. 2020 ഓഗസ്റ്റിൽ കരിപ്പൂർ വിമാനത്താവളത്തിൽ അപകടത്തിൽപ്പെട്ട വിമാനം ഏതാണ്? എയർ ഇന്ത്യ എക്സ്പ്രസ് 1344. 2020 ഓഗസ്റ്റിൽ കരിപ്പൂർ വിമാനത്താവളത്തിൽ അപകടത്തിൽപ്പെട്ട വിമാനമാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് 1344. 2020 രാജീവ് ഗാന്ധി ഖേൽരത്ന പുരസ്കാരം നേടിയ ഹോക്കി താരമാരാണ്? റാണി രാംപാൽ. 2020 രാജീവ് ഗാന്ധി ഖേൽരത്ന പുരസ്കാരം നേടിയ ഹോക്കി താരം റാണി രാംപാലാണ്. കേരളത്തിൽ ഗോത്ര സ്വാതന്ത്ര്യ സമര സേനാനി മ്യൂസിയം സ്ഥാപിക്കുന്നത് എവിടെയാണ്? കോഴിക്കോട്. കേരളത്തിൽ ഗോത്ര സ്വാതന്ത്ര്യ സമര സേനാനി മ്യൂസിയം സ്ഥാപിക്കുന്നത് കോഴിക്കോടാണ്. വനം വകുപ്പ് ഇക്കോ ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ പഴശ്ശി ഗുഹ ഏത് ജില്ലയിലാണ്? മലപ്പുറം. വനം വകുപ്പ് ഇക്കോ ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ പഴശ്ശി ഗുഹ സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണ്. അമേരിക്കയുടെ പുതിയ പ്രസിഡന്റ് ജോ ബൈഡൻ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടി ഏതാണ്? ഡെമോക്രാറ്റിക് പാർട്ടി. അമേരിക്കയുടെ പുതിയ പ്രസിഡന്റ് ജോ ബൈഡൻ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടി ഡെമോക്രാറ്റിക് പാർട്ടിയാണ്. 2020 ജനുവരി 31 യൂറോപ്യൻ യൂണിയനിൽ നിന്നും പുറത്തുപോയ രാജ്യം ഏതാണ്? ബ്രിട്ടൻ. 2020 ജനുവരി 31 യൂറോപ്യൻ യൂണിയനിൽ നിന്നും പുറത്തുപോയ രാജ്യം ബ്രിട്ടനാണ്. ഇന്ത്യയിൽ ആദ്യത്തെ COVID-19 മരണം റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം ഏതാണ്? കർണാടക. ഇന്ത്യയിൽ ആദ്യത്തെ COVID-19 മരണം റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം കർണാടകയാണ്. ഇന്ത്യൻ അത്ലറ്റിക് ഫെഡറേഷൻ സീനിയർ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി കായിക താരമാരാണ്? അഞ്ജു ബോബി ജോർജ്. ഇന്ത്യൻ അത്ലറ്റിക് ഫെഡറേഷൻ
സീനിയർ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി കായികതാരം അഞ്ജു ബോബി ജോർജാണ്. കേരളത്തിൽ എവിടെയാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ് വൈറോളജി പ്രവർത്തനം ആരംഭിച്ചത്? തിരുവനന്തപുരത്താണ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ് വൈറോളജി പ്രവർത്തനം ആരംഭിച്ചത്. ദക്ഷിണ കൊറിയക്കാരനായ കിം കി ഡുക് ഏത് മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? സിനിമ. ദക്ഷിണ കൊറിയക്കാരനായ കിം കി ഡുക് ഏത് മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? സിനിമ. വാഴുവേലി തറവാട് ഏത് സാഹിത്യകാരിയുടെ തറവാടാണ്? സുഗതകുമാരി. വാഴുവേലി തറവാട് സുഗതകുമാരിയുടെ തറവാടാണ്. 2020 ജൂണിൽ അന്തരിച്ച പ്രമുഖ മലയാള സംവിധായകൻ സച്ചിയുടെ യഥാർത്ഥ നാമം എന്താണ്? കെ ആർ സച്ചിദാനന്ദൻ. 2020 ജൂണിൽ അന്തരിച്ച പ്രമുഖ മലയാള സംവിധായകൻ സച്ചിയുടെ യഥാർത്ഥ നാമം സച്ചിദാനന്ദൻ എന്നാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ തിരഞ്ഞെടുത്ത ചോദ്യങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. താങ്ക് യു.